ആ കണക്ക് സാറിനോട് കടന്നു വരാൻ പറയൂ. ഗുണനം ഡോക്ടർ. ഓ ഗുഡ് മോർണിംഗ്. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. എന്താ പേര്? ചതുർഭുജൻ. വയസ്സ്? 77. അല്ല, 7749. സ്ഥലം? കണക്കൻ കടവ്. എന്താ ജോലി? കണക്ക് സാറാ. എന്താ അസുഖം? എന്റെ വക്രമുഖത്ത് അർത്ഥവൃത്താകൃതിയിൽ ഒരു ബിന്ദു കണ്ടു. ഓ, ഇതൊരു അരുമ്പാറയാണല്ലോ. അതെ, അത് ഹരിച്ചു കളയണം ഡോക്ടർ. ചെറിയൊരു ഓപ്പറേഷൻ വേണ്ടി വരും, അത്ര മാത്രം. അയ്യോ, ഓപ്പറേഷൻ വേണോ? 3/7 ഗുളിക ഒന്ന് വീതം 3 നേരം കഴിച്ച് അത് പറ്റൂല. ഇതിന്റെ വ്യാപ്തം കൂടുന്തോറും അരിമ്പാറയുടെ ചുറ്റളവ് കൂടി മുഖത്തിന്റെ വക്രമുഖ വിസ്തീർണം 5 സ്ക്വയർ ആകുമോ എന്നാണ് എന്റെ പേടി. വേറെന്തെങ്കിലും കുഴപ്പമോ? 2 ദിവസം മുമ്പ് കർണം സ്ക്വയറിൽ ഒരു വേദന. ഓ, ചെവി വേദന. അത് കഴിഞ്ഞാൽ കർണ സ്ക്വയർ മുതൽ പാദം സ്ക്വയർ വരെ ഒരു തരിപ്പാണ്. രാത്രിയിൽ ഒട്ടും ഉറക്കം വരുന്നില്ല ഡോക്ടർ. ഇന്നലെ വന്നപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലേ, രാത്രി ഉറക്കം കിട്ടുന്നില്ലെങ്കിൽ കിടക്കുമ്പോൾ 1 മുതൽ തുടർച്ചയായി കുറെ നേരം എണ്ണണം, അപ്പോൾ തന്നെ ഉറക്കം വരും. ഞാൻ എന്നെ നോക്കി ഡോക്ടർ, പക്ഷെ ഉറങ്ങാൻ പറ്റിയില്ല. അതെന്താ? ഞാൻ 1,04,362 വരെ എണ്ണി കഴിഞ്ഞപ്പോഴേക്കും നേരം വെളുത്തുപോയി ഡോക്ടർ. ആ സൂര്യൻ കിഴക്കോട്ട് കോമ്പസുമായിട്ട് വട്ടം ഉണ്ടാക്കാൻ പോയി. വട്ടമല്ല, വെട്ടമല്ലേ? എന്തായാലും ഉണ്ടാക്കിട്ട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അതെ, ബുജന്റെ കല്യാണം കഴിഞ്ഞാണോ? പിന്നെ 8 അടി നീളമുള്ള ഒരു ഭാര്യ. പാദ ചുറ്റളവ് 12 ഇഞ്ച്, അഗ്രതല ചുറ്റളവ് 12 സെന്റിമീറ്റർ, നാക്കിന്റെ നീളോ 100 സെന്റിമീറ്റർ. കുട്ടികൾ എത്രയുണ്ട്? മട്ടത്തിലുള്ള 4 കുട്ടികൾ, 4 ചതുർഭുജത്തിലാണ്. പറഞ്ഞാൽ കേൾക്കില്ല. വളർത്തി വലുതാക്കുമ്പോൾ എനിക്ക് കിട്ടുന്ന ആകെ തുക തെറി മാത്രമാണെന്ന് എനിക്കറിയാം. എന്നാലും 100-ൽ 100 മാർക്ക് കൊടുത്ത് വളർത്തുന്നു. ഇഷ്ടം വല്ലതും കിട്ടുമായിരിക്കും. മൂത്രമൊക്കെ എങ്ങനെ പോകുന്നു? കുട്ടികളുടെ മൂത്രമാണോ? എടോ, കുട്ടികളുടെ മൂത്രമല്ല, തന്റെ മൂത്രം എങ്ങനെ പോകുന്നു? 1-ഉം 2-ഉം കുഴപ്പമില്ല, 3-നാണ് കുഴപ്പം. 3-നോ? ആ, കണ്ടില്ലേ, മുൻവശത്തെ 3 വല്ല പോയത്. ആ, എന്ത് പറ്റി? ഇന്നലെ ഭാര്യയുമായി തല്ലൂടി, അവളെന്നെ മറിച്ചിട്ട് ഗുണിച്ചു. ശിഷ്ടം വല്ലതും? ശിഷ്ടം 3 വല്ല എന്റെ തിരിച്ചു കിട്ടി. ഓ, ഒഴിഞ്ഞു മാറായിരുന്നില്ലേ? വഴി കണ്ടുപിടിക്കാൻ താമസിച്ചു പോയി. എന്താ വഴക്കിന് കാരണം? ഞാനൊന്ന് പറഞ്ഞാൽ അവൾ അതിലേക്ക് അതിനെ 8 കൊണ്ട് കുളിച്ച് 10 കൊണ്ട് പെരുപ്പിച്ച് അതിനോടുകൂടി 100 കോടി ഇരട്ടിയാക്കി പറയും. ഒരു വക ഭിന്നസംഖ്യ പോലെ ഒരു ജീവിതം അവിടെ അമ്മടല്ലേ സാകൂ. നിങ്ങൾക്ക് രണ്ടുപേർക്ക് ഒന്നായി ജീവിച്ചുകൂടെ? പറ്റില്ല ഡോക്ടർ, 2-ൽ നിന്നും 1 പോയേ പറ്റൂ. എനിക്ക് ഒറ്റ സംഖ്യ ആവുന്നതാണ് ഇഷ്ടം, പക്ഷേ ബ്രാക്കറ്റിൽ 2 മക്കളായി പോയില്ലേ? എന്നാ പിന്നെ അവളെ പറഞ്ഞുവിടാൻ പാടില്ലേ? പക്ഷെ അവള് പോകുന്ന ലക്ഷണമില്ലല്ലോ. അവസാനം ഞാൻ ഒരു സൂത്രവാക്യം കണ്ടുപിടിച്ചു. ഒരു സംഖ്യയിൽ നിന്നും മറ്റൊന്ന് പോയില്ലെങ്കിൽ തൊട്ടപ്പുറത്ത് നിന്നും 1 കടം വാങ്ങിക്കാം എന്നൊരു നിയമമുണ്ടല്ലോ. ഉണ്ട്. അതുകൊണ്ട് ഞാൻ തൊട്ടപ്പുറത്ത് താമസിക്കുന്ന അലക്കാരി ജാരുവിനെ കണ്ടെടുത്തു. ഇപ്പോഴാണ് ജീവിതത്തിന്റെ ഫോർമുല എന്താന്ന് ഞാൻ കാണുന്നത്. അപ്പോൾ ഈ ഹോംവർക്കൊക്കെ എങ്ങനെ പോണത്? അതൊക്കെ ടൈലബിൾ അനുസരിച്ച് അങ്ങനെ പോണു. ചുരുക്കി പറഞ്ഞാ വേറെ പെണ്ണ് കെട്ടി. പിന്നെ ഇപ്പൊ ജാനുവിനെയും എന്നെയും ഇഷ്ടമില്ലാതെ ഹരിച്ചു കളയൂന്നും പറഞ്ഞ് ഭീഷണിപ്പെടുത്തി നടക്ക എന്റെ പഴയ ഭാര്യ. അവളുടെ തന്തനോട് കണക്ക് വയ്ക്കാൻ വന്നു. അയാളും അളിയന്മാരും എന്റെ മുഖത്തേക്ക് എന്തൊക്കെ ചീത്ത പറഞ്ഞോ? എടാ കൊണ്ടെന്നെ പട്ടി, A+B² നിന്റെ ആരടാ? എന്റെ അമ്മ. A-B നീ തമ്മിൽ എന്താ ബന്ധം? അതൊക്കെ ഞാൻ സഹിച്ചു. വയസ്സായ എന്റെ മുത്തശ്ശിയുടെ മുഖത്തൊക്കെയാണ് പറഞ്ഞെന്താണെന്നറിയോ? എന്താണ് പറഞ്ഞത്? A+B² = A²+2AB-B² എന്ന്. ഒരു എ പടത്തിന് പോലും പോകാത്ത എന്റെ മുത്തശ്ശി അത്ര എ അവന്റെ വായുത കേട്ട് ഒരു ഏമ്പൊക്കെ പോലും വിടാതെ വടിയായി പോയി. പിന്നെ ഞാൻ ഒട്ടും താമസിച്ചില്ല, വീട്ടിലിരുന്ന് ഗുണന പട്ടിക എടുത്ത് പോടാ -എ എന്ന് പറഞ്ഞ അമ്മായപ്പന്റെ നെറുകം തലയ്ക്ക് ഒരു അടി കൊടുത്തു. എന്നിട്ട് അത് നമുക്ക് +ആയി. എങ്ങനെ? അതോടെ കണക്ക് ക്ലോസ് ചെയ്തില്ലേ? ഇപ്പൊ പുതിയ സിലബസാ. അല്ലെ ഡോക്ടർ, എന്റെ അസുഖത്തിന് രോഗമൊന്നുമില്ലേ? അല്ല, എന്റെ രോഗത്തിന് മരുന്നൊന്നുമില്ലേ? അല്ല മിസ്റ്റർ ഭുജൻ, ഈ അസുഖത്തിന് മരുന്നൊന്നുമില്ല. എന്റെ മാത്മാറ്റിക്സ് പുണ്യാള, കരയാതിരിക്കൂ. കഴിക്കാനുള്ള മരുന്നില്ല, കേൾക്കാനുള്ള മരുന്ന് തരാം. ചെവിയിൽ ഒഴിച്ചാ മതിയോ? അല്ല, ചെവിയിലൂടെ കടത്തി വിട്ടാ മതി. കമ്പിയാണോ? അല്ല പാര. എടോ മ്യൂസിക് തെറാപ്പി.